രാമായണം 21-ാം ദിവസം. രാവണ വിഭീഷണ സംഭാഷണത്തോടെ ആരംഭിക്കുന്ന ഇന്നത്തെ ഭാഗം പാലം കെട്ടുവാൻ സേതു ബന്ധനത്തിനുള്ള ആലോചനയിൽ അവസാനിപ്പിക്കും. രാവണ വിഭീഷണ സംഭാഷണം. അന്നേരമാഗതനായ വിഭീഷണൻ ധന്യൻ നിജ അഗ്രജൻ തന്നെ വണങ്ങിനാൻ. തന്നരികത്തങ്ങിരുത്തി ദശാനനൻ ചൊന്നാനവനോട് പദ്യം വിഭീഷണൻ. രാക്ഷസാദീശ്വര വീര ദശാനന, കേൾക്കണം എന്നുടെ വാക്കുകൾ ഇന്നു നീ. നല്ലതു ചൊല്ലേണമെല്ലാവരും തനിക്കുള്ളവരോട് ചൊല്ലുള്ള ബുധജനം. കല്യാണം എന്ത് കുലത്തിനെന്നുള്ളതും എല്ലാവരും ഒരുമിച്ചു ചിന്തിക്കണം. യുദ്ധത്തിനാരുള്ളതോർക്ക നീ രാമനോടിത്ത ലോകത്തിങ്കൽ നഗ്നഞ്ജരാധിപ. മത്തൻ ഉന്മത്തൻ പ്രഹസ്തൻ വികടനം സുപ്തജ്ഞാന്തകാദികളും തഥാ. കുംഭകർണൻ ജംബുമാലി പ്രജങ്കനം കുംഭൻ ദിഗംബൻ അകമ്പൻ കമ്പനൻ. വമ്പൻ മഹോദരനും മഹാപാർശ്വനും കുംഭകനും ത്രിശിരസതികായനും. ദേവാന്തകനും നരാന്തകനും മഹു ദേവാരികൾ വജ്രദംഷ്ടാരി വീരരും. യൂപാക്ഷനും ശോണിതാക്ഷനും പിന്നെ വിരൂപാക്ഷ ധൂമ്രാക്ഷനും മകരാക്ഷനും. ഇങ്ങനെ സസങ്കരെ ബന്ധിച്ച വീരനാം ഇന്ദ്രജിത്തിനു മാമല്ലവനോടു. നേരെ പൊരുതി ജയിപ്പതിനാരുമേ ശ്രീരാമനോട് കരുതായിക മാനസേ. ശ്രീരാമനായത് മാനുഷനല്ല കേളാരെന്നറിവാനുമാമെല്ലാവരും വരും. ദേവേന്ദ്രമല്ല വന്യമല്ലവൻ വൈവസ്വതനും നിര്യതിയുമല്ല കേൾ. പാശിയുമല്ല ജഗൽ പ്രാണല്ല പിത്തേശനുമല്ലവൻ ഈശാനനുമല്ല. പേധാവുമല്ല ഭുജങ്കാധിപനുമല്ലാദിത്യ രുദ്ര വസുക്കളുമല്ലവൻ. സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ വരൻ മോക്ഷതൻ സൃഷ്ടിസ്ഥിതിലേ കാരണൻ. മുന്നം ഹിരണ്യാക്ഷനെ കൊല ചെയ്തവൻ പന്നിയായി മഞ്ഞിടം പാലിച്ചു കൊള്ളുവാൻ. പിന്നെ നരസിംഹരൂപം ധരിച്ചിട്ടു കൊന്നു ഹിരണ്യകശിപുവാം വീരനെ. ലോകൈകനായകൻ വാമനമൂർത്തിയായി ലോകത്രയം ബലിയോട് വാങ്ങിയിടിനാൻ. കൊന്നാൻ 21 തുട രാമനായി മന്നവരായി അസുരാംശമാകിയാൽ. അന്നന്ന് അസുരരെ കൊടുക്കുവാൻ മണ്ണിൽ അവതരിച്ചിടും ജഗന്മയൻ. ഇന്നു ദശരഥപുത്രനായി വന്നിതു നിന്നെ ഒടുക്കുവാൻ എന്നറിഞ്ഞിടുക നീ. സത്യസങ്കൽപ്പനാമീശ്വരൻ തന്മതം മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം. എങ്കിലെന്തിനു പറയുന്നതെന്നാരു ശങ്കയുണ്ടാകാൽ അതിന് ചൊല്ലിയിടുവീൻ. സേവിപ്പവർക്ക് അഭയത്തെ കൊടുപ്പുമോരു ദേവനവൻ കരുണാകരൻ കേവലൻ. ഭക്തപ്രിയൻ പരമൻ പരേശ്വരൻ മുക്തിയും മുക്തിയും നൽകും ജനാർദ്ദനൻ. ആശ്രിതവത്സലൻ അംബുജലോചനൻ ഈശ്വരൻ ഇന്ദിരാവല്ലഭൻ കേശവൻ. ഭക്തിയോടും തൻ തിരുവടികൾ വൻപദം നിത്യമായി സേവിച്ചു കൊള്ളുക മടിയാതെ. മൈഥിലി ദേവിയെ കൊണ്ട് കൊടുത്തു തൽപാദാംബുജത്തിങ്കൽ നമസ്കരിച്ചിടുക. കൈതൊഴുതാശു രക്ഷിക്കെന്ന് ചൊല്ലിയാൽ ചെയ്തപരാധമെല്ലാം ക്ഷമിച്ചവൻ. തൻ പദം നൽകിയിടുമേവനും നമ്മുടെ തമ്പുരാനോളും കൃപയില്ല മറ്റാർക്കും. കാടകമ്പുക്ക നേരത്തതിപാലകൻ താടകയെ കൊല ചെയ്താനൊരമ്പിനാൽ. കൗശികൻ തന്നെ യാഗരക്ഷാർത്ഥമായി നാശം സുബാഹുമുഖ്യന്മാർക്കു നൽകിനാൻ. തൃക്കാലടി വെച്ചു കല്ലാമഹല്യയ്ക്കു ദുഷ്കൃതമെല്ലാം ഒടുക്കിയതോർക്ക നീ. തയ്യമ്പകം വില്ലു ഖണ്ഡിച്ചു സീതയാം മയ്യൽ മിഴിയാളെയും കൊണ്ടുപോകുമ്പോൾ. മാർഗമധ്യേ കടാരായുധനായ ഭാർഗവൻ തന്നെ ജയിച്ചതും അത്ഭുതം. പിന്നെ വിരാധനെ കൊന്നുകളഞ്ഞതും ചെന്ന ഖരാദികളെ കൊല ചെയ്തതും. ഉന്നതനാകിയ ഭാര്യയെ കൊന്നതും മന്നവനായ രാഘവനല്ലയോ. അർണവം ചാടിക്കടന്നിവിടേക്ക് വന്ന് അർണോജനേത്രയെ കണ്ടു പറഞ്ഞുടൻ. വന്നിക്കു ലങ്കാപുരത്തെ സമർപ്പിച്ചു സന്നദ്ധനായി പോയ മാരുതി ചെയ്തതും
ഒന്നൊഴിയാതെ അറിഞ്ഞിരിക്കവേ തവ നന്നാഹന്ത തോന്നുന്നതെങ്ങിനെ? നന്നല്ല സജ്ജനത്തോട് വൈരം വൃഥാ, തന്നുവെങ്കി തന്നെ കൊടുക്കമടിയാതെ. നഷ്ടമതികളായിടുമാത്യന്മാർ ഇഷ്ടം പറഞ്ഞു കൊല്ലിക്കുമതോർക്ക നീ. കാലപുരം ഗമിയാതിരിക്കേണ്ടെങ്കിൽ കാലം വൈകാതെ കൊടുക്ക വൈദേഹിയെ. ദുർബലനായുള്ളവൻ പ്രബലൻ തന്നോട് ഉൾപ്പൂവിൽ മത്സരം വെച്ചു തുടങ്ങിയാൽ, പിൽപ്പാടു നാടും നഗരവും സേനയും തൽപ്രാണനും നശിച്ചിടും അരക്ഷണാൽ. ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്ന് നിർണയം. തന്നെ ദുർനയം കൊണ്ടുവരുന്നതിനിന്ന് നാം ആളല്ല പോകെന്ന് വേർപെട്ടു ചെന്ന് സേവിക്കും പ്രബലനെ ബന്ധുക്കൾ അന്നേരമോർത്താൽ ഫലവിന്ന മന്നവ. രാമശരമേറ്റു മൃത്യു വരുന്നേരമാമയമുള്ളിൽ എനിക്കത് കൊണ്ടു നേരെ പറഞ്ഞു തരുന്നിതു ഞാനിനി താരാർമകളെ കൊടുക്ക വൈകിടാതെ. യുദ്ധമേറ്റുള്ള പടയും നശിച്ചുടൻ അർത്ഥവുമെല്ലാം ഒടുങ്ങിയാൽ മാനസേ മാനിനിയെ കൊടുക്കാമെന്ന് തോന്നിയാൽ സ്ഥാനവുമില്ല കൊടുപ്പതിനോർക്ക നീ. മുമ്പിലേയുള്ളിൽ വിചാരിച്ചു കൊള്ളണം അമ്പനോടേറ്റാൽ വരും ഫലമേവനും. ശ്രീരാമനോടു കലഹം തുടങ്ങിയാൽ ആരും ശരണമില്ലെന്നതറിയണം. പങ്കജനേത്രനെ സേവിച്ചു വാഴുന്നു ശങ്കര നാരദാദികൾ എന്നതും ഓർക്ക നീ. രാക്ഷസരാജ ജയിക്ക നീ സാക്ഷാൽ മഹേശ്വരനോട് പിണങ്ങല. കൊണ്ടൽ നിർവർണനു ജാനകീദേവിയെ കൊണ്ടേ കൊടുത്തു സുഖിച്ചു വസിക്ക നീ. സംശയമെന്നിയെ നൽകുക ദേവിയെ വംശം മുടിച്ചു കളയായിക വേണമേ. യുദ്ധം വിഭീഷണൻ പിന്നെയും പിന്നെയും പദ്യമായുള്ളത് ചൊന്നത് കേട്ടൊരു നക്തഞ്ചരാധിപനായ ദശാസ്യനും ക്രുദ്ധനായി സോദരനോട് ചൊല്ലിയിടിനാൻ. ശത്രുക്കളല്ല ശത്രുക്കളാകുന്നു മിത്രഭാവത്തോടരികെ മരുവിനും. ശത്രുക്കളാകുന്ന ദേവനും മൃത്യു വരുത്തും അവരെന്നു നിർണയം. ഇത്തരം എന്നോട് ചൊല്ലുകിലാശു നീ ബദ്ധ്യം ന ബദ്ധ്യനാമെന്നാൽ അതിനില്ല സംശയം. രാത്രിഞ്ചരാധിപൻ ഇത്തരം ചൊന്നാളവോർത്താൻ വിഭീഷണൻ ഭാഗവതോത്തമൻ. മൃത്യുവശകതനായ പുരുഷനു സിദ്ധൌഷധങ്ങളും ഏൽക്കയില്ലേതുമീ. പോരും ഇവനോടിനി ഞാൻ പറഞ്ഞത് പൗരുഷം കൊണ്ടു നീക്കാമോ വിധിമതം. ശ്രീരാമദേവപാദാംബോജമിന്നിനി മറ്റാരും ശരണമെനിക്കില്ല കേവലം. ചെന്നു തൃക്കാൽക്കൽ വീണന്തികെ സന്തതം നിന്നും സേവിച്ചുകൊള്ളുവാൻ ജന്മമുള്ള നാൾ. സത്വരം നാലമാത്യന്മാരുമായവൻ യുദ്ധം നിരൂപിച്ചുറച്ചു പുറപ്പെട്ടു. ധാരതനാലയമിത്ര പൃഥ്വം ദൂരെ പരിത്യജ്യ രാമപാദാംബുജം. മാനസത്തിങ്കലുറപ്പിച്ചു തുഷ്ടനായി വീണു വണങ്ങിനാൻ അഗ്രജൻ തൻപദം. കോപിച്ചു രാവണഞ്ഞല്ലാനന്നേരമാപത്തെനിക്കു വരുത്തുന്നതും ഭവാൻ. രാമനെ ചെന്ന് സേവിച്ചുകൊണ്ടാലുമോ രാമയം ഇങ്ങതിനില്ലെന്നു നിർണയം. പോയികയില്ലോ മമ ചന്ദ്രഹാസത്തിന് ഏകാന്ത ഭോജനമായി വരും നീയടോ എന്നതു കേട്ടു വിഭീഷണൻ ചൊല്ലിനാൻ. എന്നുടെ താതനു തുല്യനല്ലോ ഭവാൻ. താവകമായ നിയോഗമനുഷ്ഠിപ്പന്നാവതെല്ലാം അത് സൗഖ്യമല്ലോ മമ. സങ്കടം ഞാൻ മൂലമുണ്ടാകരുതേതുമെങ്കിലോ ഞാനിതാ വേഗേന പോകുന്നു. പുത്ര മിഥാർത്ഥ കളത്രാദികളോടുമത്ത സുഖിച്ചു സുചിരം വസിക്ക നീ. മൂലവിനാശം നിനക്ക് വരുത്തുവാൻ കാലൻ ദശരഥ മന്ദിരേ രാമനായി. ജാതനായാഞ്ജനകാളിയെ കാളിയും സീതാവിധാനേന ജാതയായിടിനാൾ. ഭൂമിഭാരം കളഞ്ഞിടുവാനായി മതിർനാമോദമോടിങ്ങു വന്നാലിരുവരും. ഇങ്ങനെ പിന്നെ ഞാൻ ചൊന്ന ഹിതോക്തികളെന്നു ഭവാനുള്ളിലേൽക്കുന്നതു പ്രഭോ. രാവണൻ തന്നെ വധിപ്പാൻ അവനിയിൽ ദേവൻ വിധാതാവപേക്ഷിച്ച കാരണം. വന്നു പിറന്നിതു രാമനായ നിർണയം, പിന്നെ അതിനന്യതാത്വം ഭവിക്കുമോ? ആശരവംശവിനാശം വരും മുമ്പേ ദാശരഥിയെ ശരണം ഗതോസ്മി ഞാൻ.
വിഭീഷണൻ ശ്രീരാമസന്നിധിയിൽ. രാവണൻ തന്നിയോഗേന വിഭീഷണൻ ദേവദേവേശപാദാബ്ജ സേവാർത്ഥമായി ശോകം വിനാ നരമാത്യരുമായുടൻ ആകാശമാർഗേ ഗമിച്ചാനതിദ്രുതം. ശ്രീരാമദേവനിരുന്നരുളുന്നതിൻ നേരെ മുകളിൽ ചെന്നുച്ചൈസ്തരമവൻ വ്യക്തവർണ്ണേന ചൊല്ലിടിനാനെത്തയും ഭക്തി വിനയ വിശുദ്ധമതിസ്ഫുടം. രാമ തമാരമണ ത്രിലോകീപതേ സ്വാമിൻ ജയ ജയനാഥ ജയ ജയ രാജീവനേത്ര മുകുന്ദ ജയ ജയ രാജശിഖാമണേ സീതാപതേ ജയ. രാവണൻ തന്നുടെ സോദരൻ ഞാൻ തപസേവാർത്ഥമായി വിടകൊണ്ടേന്റെ ആനിധേ ആംനായ മൂർത്തി രഘുവരേ ശ്രീപതേ നാംന വിഭീഷണൻ ത്വൽഭക്തസേവകൻ. ദേവിയെ കട്ടതനുചിതം നീയെന്ന് രാവണനോടു ഞാൻ നല്ലതു ചൊല്ലിയേൻ. ദേവിയെ ശ്രീരാമനായിക്കൊണ്ടു നൽകുകെന്നാവോളമേറ്റം പറഞ്ഞേൻ പലതരം. വിജ്ഞാനമാർഗമെല്ലാം ഉപദേശിച്ചതജ്ഞാനിയാകയാലേറ്റതുമില്ലേരുമേ. പഥ്യമായുള്ളത് ചൊല്ലിയതേറ്റം അപഥ്യമായി വന്നിതവന് വിധിവശാൽ. വാളുമായി എന്നെ വധിപ്പാനടുത്തിരു കാള ഭുജംഗവേഗേന ലങ്കേശ്വരൻ. മൃത്യുഭയത്താലടിയനും എത്തയും ചിത്താകുലതയാ പാഞ്ഞു പാഞ്ഞിങ്ങിഹ. നാലമാത്യന്മാരുമായി വിടകൊണ്ടേനൊരാലംബനം മറ്റെനിക്കില്ല ദൈവമേ. ജന്മമരണമോക്ഷാർത്ഥം ഭവച്ചരണാംബുജം മേ ശരണം കർണാംബുദേ. യുദ്ധം വിഭീഷണവാക്യങ്ങൾ കേട്ടളബുദ്ധായ സുഗ്രീവനും പറഞ്ഞിടിനാൻ. വിശ്വേശ രാക്ഷസൻ മായാവിയത്തെയും വിശ്വാസയോഗ്യനല്ലെന്നതു നിർണയം. പിന്നെ വിശേഷിച്ചു രാവണ രാക്ഷസൻ തന്നുടെ സോദരൻ വിക്രമമുള്ളവൻ. ആയുധപാണിയായി വന്നാരമാത്യരും മായാവിശാരദന്മാരെന്നു നിർണയം. ഛിദ്രം കുറഞ്ഞൊന്നു കാൺകിലും നമ്മുടെ നിദ്രയിലെങ്കിലും നിഗ്രഹിച്ചിടുമേ. ചിന്തിച്ചുടൻ നിയോഗിക്ക കവികളെ ഹന്തവ്യനിന്നിവനിൽ ഒരു സംശയം. ശത്രുപക്ഷത്തിങ്കലുള്ള ജനങ്ങളെ മിത്രമെന്നോർത്തുടൻ വിശ്വസിക്കുന്നതിൽ ശത്രുക്കളെ തന്നെ വിശ്വസിച്ചിടുന്ന ഉത്തമമാകുന്നതെന്നോർക്ക നിമോർക്ക വേണമേ. ചിന്തിച്ചു കണ്ടിനി നിന്തിരുവള്ളത്തിൽ എന്തെന്ന് അഭിമതമെന്നരുൾ ചെയ്യണം. മറ്റുള്ള വാനരവീരരും ചിന്തിച്ചു കുറ്റം വരായി വരാൻ പറഞ്ഞാർ പലതരം. അന്നേരമുദ്ധായ വന്ദിച്ചു മാരുതി ചെന്നാൻ വിഭീഷണന് ഉത്തമനെത്തയും. വന്നു ശരണം ഗമിച്ചവൻ തന്നെ നാം നന്നു രക്ഷിക്കുന്നതെന്നുടെ മതം. രക്തഞ്ചരാന്നയത്തിങ്കൽ ജനിച്ചവർ ശത്രുക്കൾ ഏവരുമെന്നു വന്നിടുമോ. നല്ലവരുണ്ടാം അവരിലുമെന്നുള്ളതെല്ലാവരും നിരൂപിച്ചു കൊള്ളേണമേ. ജാതിനാമാദികൾക്കല്ല ഗുണഗുണഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. ശാശ്വതമായുള്ള ധർമ്മം നൃപതികൾക്കാശ്രിതരക്ഷണമെന്നു ശാസ്ത്രോക്തിയും. യുദ്ധം പലരും പലവിധം ചൊന്നവ ചിത്തെ ധരിച്ചരുൾ ചെയ്തു രഘുപതി. മാരുതി ചൊന്നതുമെത്തയും വീര വിഭാകരപുത്ര വരികടോ. ഞാൻ പറയുന്നത് കേൾപ്പിനെല്ലാവരും ജാമ്പവതാതി ധീരിജ്ഞവരന്മാരെ. ഉർവീശനായാലവനാശ്രിതന്മാരെ സർവശോ രക്ഷേച്ഛനാഭി. രക്ഷിയാഞ്ഞാലവൻ ബ്രഹ്മഹാകേവലം രക്ഷിതാവശ്വമേധം ചെയ്ത പുണ്യവാൻ എന്ന് ചൊല്ലുന്നിരു വേദശാസ്ത്രങ്ങളിൽ. പുണ്യഭാവങ്ങൾ അറിയരുതേതുമീ ഇന്നൊരു കബോധം നിജപേടയോ എന്നിച്ചിരു വനം തന്നിൽ മേ വീടിനാൻ. ഉന്നതമായൊരു പാദപാഗ്രേതതാ എന്നൊരു കാട്ടാളനെയ്തു കൊന്നീടിനാൻ. തന്നെ പക്ഷിണിയെ സുരാതാന്തരേ വന്നൊരു ദുഃഖം കുറാഞ്ഞു കരഞ്ഞവൻ. തന്നെ മറന്നിരുന്നിടും ദശാന്തരേ വന്നിരു കാറ്റും മഴയും ദിനേശനും ചെന്നു ചരമാബ്ദി തന്നിൽ മറഞ്ഞിരു. ഖിന്നനായി വന്നു വിശന്നു കിരാതനും താനിരിക്കുന്ന വൃക്ഷത്തിൻ മുരടതിൽ ദീനതയോട് നിൽക്കുന്ന കാട്ടാളനെ കണ്ടു കരുണ കലർന്ന കബോധവും. കൊണ്ടുവന്നാജു കൊടുത്തിരു വന്നിയും തന്നെ കയ്യിലിരുന്ന കബോധിയെ. വന്നിയിലിട്ട് ചുട്ടാശു തിന്നീടിനാൻ എന്നതുകൊണ്ട് അടങ്ങിയിടാഞ്ഞു. പിന്നെയും പീഡിച്ചിരിക്കും കിരാതന് തന്നെ ദേഹവും നൽകിനാനമ്പോടും
വന്നഗ്നിയിൽ വീണു കിരാതശാനാർത്ഥമായി. അത്ര പോലും വേണമാശ്രിത രക്ഷണം മർത്യനെന്നാലോ പറയേണ്ടതില്ലല്ലോ. എന്നെ ശരണമെന്നോർത്തിങ്ങി വന്നവൻ എന്നും അഭയം കൊടുക്കുമതേയുള്ളൂ. പിന്നെ വിശേഷിച്ചുമൊന്നു കേട്ടുവിടുവിൻ, എന്നെ ചതിപ്പനിനാരുമില്ലെങ്ങുമേ. ലോകപാലന്മാരെയും മറ്റു കാണായി ലോകങ്ങളെയും നിമേഷമാത്രം കൊണ്ട് സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടുവാനൊട്ടുമേ ദണ്ഡമെനിക്കില്ല നിശ്ചയം. പിന്നെ ഞാൻ ആരെ ഭയപ്പെടുന്നു മുതാ വന്നിടുവാൻ ചൊല്ലവനെ മടിയാതെ. വ്യഗ്രിയായേതും ഇത് ചൊല്ലി മാനസേ സുഗ്രീവ നീ ചെന്നവനെ വരുത്തുക. എന്നെ ശരണം ഗമിക്കുന്നവർക്കു ഞാൻ എന്നും അഭയം കൊടുക്കും അതിദ്രുതം. പിന്നെ അവർക്കൊരു സംസാര ദുഃഖവും വന്നുകൂടാ ന്യൂനമെന്നും അറിയ നീ. ശ്രീരാമവാക്യാമൃതം കേട്ടു വാനര വീരൻ വിഭീഷണൻ തന്നെ വരുത്തിനാൻ. ശ്രീരാമപാദാന്തികെ വീണു സാഷ്ടാംഗമാരൂഢം നമസ്കരിച്ചിടിനാൻ. രാമം വിശാലാക്ഷമിന്ദീവരദള ശ്യാമളം കോമളം ബാണധനുർധരം സോമബിംബാവ പ്രസന്ന മുഖാംബുജം കാമദം കാമോപമം കമലാവരം കാന്തം കരുണാകരം കമലേക്ഷണം ശാന്തം ശരണ്യം വരണ്യം വരപ്രദം ലക്ഷ്മണ സംയുക്തം സുഗ്രീവമാരുതി മുഖ്യ കവികുലസേവിതം രാഘവം കണ്ടു കൂപ്പിത്തൊഴുതേറ്റും വിനീതനായി ഉണ്ടായ സന്തോഷമോടും വിഭീഷണൻ ഭക്തപ്രിയനായ ലോകൈകനാഥനെ ഭക്തിപരവശനായി സ്തുതിച്ചിടിനാൻ. ശ്രീരാമ സീതാമനോഹര രാഘവ ശ്രീരാമ രാജേന്ദ്ര രാജീവലോചന ശ്രീരാമ രാക്ഷസവംശവിനാശന ശ്രീരാമപാദാംബുജം നമസ്തേ സദാ. ചണ്ഡാംശു ഗോത്രോത്ഭവായ നമോ നമ ചണ്ഡ കോദണ്ഡധരായ നമോ നമ പണ്ഡിതഹൃത്പുണ്ഡരീക ചണ്ഡാംശവേ ഖണ്ഡ പരശുപ്രിയായ നമോ നമ രാമായ സുഗ്രീവമിത്രായ കാന്തായ രാമായ നിത്യമനന്തായ ശാന്തായ രാമായ വേദാന്തവേദ്യായ ലോകാഭിരാമായ രാമഭദ്രായ നമോ നമ വിശ്വോത്ഭവസ്ഥിതി സംഹാരേഷു തവ വിശ്വായ വിശ്വരൂപായ നമോ നമ നിത്യം അനാദിഗാന്തസ്ഥായ തേ നമോ നിത്യായ സത്യായ ശുദ്ധായ തേ നമ ഭക്തപ്രിയായ ഭഗവതേ രാമായ മുക്തിപ്രദായ മുകുന്ദായ തേ നമ വിശ്വേശനാം നിന്തിരുവടിതാനല്ലോ വിശ്വോത്ഭവസ്ഥിതി സംഹാര കാരണം സന്തതം ജംഗമാജംഗമഭൂതങ്ങളിൽ അന്തർബഹിർവ്യാപ്തനാകുന്നതും ഭവാൻ നിൻ മഹാമായ മൂടിക്കിടക്കുമന നിർമ്മലമാം പരബ്രഹ്മമജ്ഞാനിനാം തന്മൂലമായുള്ള പുണ്യപാപങ്ങളാൽ ജന്മമരണങ്ങളുണ്ടായി വരുന്നിതും അത്ര നാളേക്കും ജഗത്തൊക്കെ ബലാൽ സത്യമായി തോന്നും അതിനില്ല സംശയം. എത്ര നാളേക്കറിയാതെയിരിക്കുന്ന അദ്വയമാം പരബ്രഹ്മം സനാതനം പുത്രധാരാദി വിഷയങ്ങളിൽ അതിശക്തി കലർന്നു രമിക്കുന്നിതന്മഹം ആത്മാവിനെ അറിയായാൽ നിർണയം ആത്മനി കാണേണം ആത്മാനമാത്മന ആദികാലേ സുഖമെന്നു തോന്നിക്കും അതേതും വിവേകമില്ലാതവർ മാനസേ ഇന്ദ്രാഗ്നി ധർമ്മരക്ഷോ വരുണനില ചന്ദ്രരുദ്ര ജാഹിപാദികളൊക്കെയും ചിന്തിക്കലോ നിന്തിരുവടി നിർണയം അന്തവും ആദിയുമില്ലാതെ ദൈവമേ കൈലസേവരൂപണായിടുന്നും ഭവാൻ സ്ഥൂലങ്ങളിൽ വച്ചതിസ്ഥൂലം ഭവാൻ നൂനം അണുവിങ്കൽ നിന്നണിയാൻ ഭവാൻ മാനമില്ലാതെ മഹത്തത്വവും ഭവാൻ സർവലോകാനാം പിതാവായതും ഭവാൻ സർവലോകേശ മാതാവായതും ഭവാൻ സർവദാ സർവദാതാവായതും ഭവാൻ ദർവീകരേന്ദ്രശയന ദയാനിധേ ആദിമധ്യാന്തവിഹീനൻ പരിപൂർണനാധാരഭൂതൻ പ്രപഞ്ചത്തിനീശ്വരൻ അച്യുതൻ അഭ്യൻ അവ്യക്തനദ്വയൻ സച്ചിത് പുരുഷൻ പുരുഷോത്തമൻ വരൻ നിശ്ചലൻ നിർമ്മമൻ നിഷ്കളൻ നിർഗുണൻ
നിശ്ചയിച്ചാർക്കും അറിഞ്ഞുകൂടാതവൻ. നിർവികാരൻ നിരാകാരൻ നിരീശ്വരൻ, നിർവികൽപ്പൻ നിരുവാസയൻ ശാശ്വതൻ, ഷഡ്ഭാവഹീനൻ പ്രകൃതിപുരൻ പുമാൻ, സൽഭാവയുക്തൻ ധനാദനന്തർവകൻ. മായാമനുഷ്യൻ മനോഹരൻ മാധവൻ, മായാവിഹീനൻ മധുകൈടപാന്തകൻ, ജ്ഞാനിക ത്വൽപാദഭക്തി നിശ്രേണി സാനന്ദമാശു സംപ്രാപ്യ രഘുപതി. ജ്ഞാനയോഗാഖ്യസൗധം കരേറിയിടതും മാനസേ കാമിച്ചു വന്നേൻ ജഗൽപതി. സീതാപതേ രാമ കാരുണികോത്തമ, യാതുദാനാന്തകാരാവണാരേ ഹരേ. പാദാംബുജം നമസ്തേ ഭവസാഗരപീതനാം, എന്നെ രക്ഷിച്ചുകൊള്ളേണേ. ഭക്തിപരവശനായി സ്തുതിച്ചീടിന ഭക്തനെ കണ്ടു തെളിഞ്ഞു രഘൂത്തമൻ. ഭക്തപ്രിയൻ പരമാനന്ദമുൾക്കൊണ്ടു മുഗ്ധസ്മിതപൂർവമേമരുൾ ചെയ്തു. ഇഷ്ടമായുള്ള വരത്തെ വരിക്ക സന്തുഷ്ടനാം ഞാൻ വരദാനൈകതൽപരൻ. ഒട്ടുമേ താപം ഒരുത്തനും എന്നെ കണ്ടു കിട്ടിയാൽ പിന്നെയുണ്ടാകയില്ലോക്കനി. രാമവാക്യാമൃതം കേട്ടു വിഭീഷണൻ ആമോദമുൾക്കൊണ്ടുണർത്തിച്ചരുളിനാൻ. ധന്യനായേൻ കൃതകൃത്യനായേനഹം, ധന്യാകൃതേ കൃതകാമനായേനഹം. ത്വൽപാദപത്മാവലം ലോകനം കൊണ്ടു ഞാനിപ്പോൾ വിമുക്തനായേനില്ല സംശയം. മത്സമനായൊരു ശുദ്ധനുമില്ലഹോ, മത്സമനായി മറ്റൊരുവനുമില്ലഹോ. ത്വൽസ്വരൂപം മമ കാണായ കാരണാൽ കർമ്മബന്ധങ്ങൾ നശിപ്പതിനായി ഇനി നിർമ്മലമാം ഭവജ്ഞാനവും ഭക്തിയും ത്വധ്യാന സൂക്ഷ്മവും ദേഹി മേ രാഘവ. ചിത്തേ വിഷയസുഖാശയില്ലേതുമേ. ത്വൽപാദപങ്കജ ഭക്തിരേവാസ്തുമേ നിത്യം ഇളക്കമൊഴിഞ്ഞു കൃപാനിധേ. ഹിതമാകർണ്യസംപ്രീതനാം രാഘവൻ നക്തഞ്ജരാധിപൻ തന്നോടരുൾ ചെയ്തു. നിത്യം വിഷയവിരക്തയായി ശാന്തരായി ഭക്തി വളർന്നതിശുദ്ധമതികളായി ജ്ഞാനികളായുള്ള യോഗികൾ മാനസേ ഞാനിരിപ്പൂ മമ സീതയുമായി മുതാ. ആകയാൽ എന്നെയും ധ്യാനിച്ചു സന്തതം വാഴ്ക നീ, എന്നാൽ നിനക്ക് മോക്ഷം വരും. അത്രയുമല്ല നിന്നാൽ കൃതമായൊരു ഭക്തികര സ്തോത്രം അത്യന്ത ശുദ്ധനായി നിത്യവും ചൊൽകയും കേൾക്കയും ചെയ്യിലും മുക്തി വരും, അതിനില്ലൊരു സംശയം. യുദ്ധമരുൾ ചെയ്തു ലക്ഷ്മണൻ തന്നോട് ഭക്തപ്രിയൻ അരുൾ ചെയ്തിതു സാധകം. എന്നെ കനിവോട് കണ്ടതിന്റെ ഫലം ഇന്ന് തന്നെ വരുത്തേണം അതിന് നീ. ലങ്കാധിപൻ ഇവനെന്ന അഭിഷേകവും ശങ്കാവീനം അൻപോടു ചെയ്തിടുക. സാഗരവാരിയും കൊണ്ടുവന്നിടുക ശാഖ മൃഗാധിപന്മാരുമായി സത്വരം. അർക്കചന്ദ്രന്മാരും ആകാശഭൂമിയും മൽക്കഥയും ജഗത്തിങ്കലുള്ളിവൻ. വാഴ്ക ലങ്കാരാജ്യമേവം മമാജ്ഞയ ഭാഗവതോത്തമനായ വിഭീഷണൻ. പങ്കജനേത്രവാക്യം കേട്ടു ലക്ഷ്മണൻ ലങ്കാപുരാധിപത്യാർത്ഥം അഭിഷേകം അൻപോടു വാദ്യഘോഷേണ ചെയ്തിടിനാൻ വമ്പരാം വാനരാധീശ്വരന്മാരുമായി. സാധുവാദേന മുഴങ്ങി ജഗത്തയം സാധുജനങ്ങളും പ്രീതി പൂണ്ടിടിനാർ. ആതിഥേയോത്തമന്മാർ പുഷ്പവൃഷ്ടിയും ആദിവേറിട്ടു ചെയ്തിടിനാൻ ആദരാൽ. അപ്സര സ്ത്രീകളും നൃത്തഗീതങ്ങളാല പുരുഷോത്തമനെ ഭജിച്ചിടിനാർ. ഗന്ധർവ കിന്നര കിംപുരുഷന്മാരും അന്തർമുത സിദ്ധവിദ്യാധരാദിയും ശ്രീരാമചന്ദ്രനെ വാഴ്ത്തി സ്തുതിച്ചിരു ഭേരീനാദം മുഴക്കിനാരും വരും. പുണ്യജനേശ്വരനായ വിഭീഷണൻ തന്നെ പുണർന്നു സുഗ്രീവനും ചൊല്ലിനാൻ. പാരേഴു രണ്ടിനും നാഥനായി വാഴുമീ ശ്രീരാമകിങ്കരന്മാരിൽ മുഖ്യൻ ഭവാൻ. രാവണ നിഗ്രഹത്തിനു സഹായവും ആവോളമാചു ചെയ്യണം ഭവാനിനി. കേവലം ഞങ്ങളും മുൻപേ നടക്കുന്നുണ്ടു സേവയാ സിദ്ധിക്കുമേറ്റമനുഗ്രഹം. സുഗ്രീവവാക്യമാകർണ്യ വിഭീഷണൻ അഗ്രേ ചിരിച്ചവനോട് ചൊല്ലിയിടിനാൻ.
സാക്ഷാൽ ജഗന്മയനാം അഖിലേശ്വരൻ സാക്ഷിഭൂതൻ സകലത്തിനുമാകയാൽ എന്തു ശത്രുക്കളെന്നുള്ള കീഴ് ഗൂഢസ്ഥനാനന്ദപൂർവനേകാത്മകൻ കൂടസ്ഥനാശ്രയൻ മറ്റാരുമില്ലടു. മൂഢത്വമത്രേ നമുക്കു തോന്നുന്നത് ത്രിഗുണഭാവേന മായാബലാൽ. തദ്വശന്മാരൊക്കെ നാം എന്നറിഞ്ഞുകൊണ്ട് അദ്വയഭാവി സേവിച്ചു കൊള്ളുക നാം. ഭക്തഞ്ചരപ്രവരോക്തികൾ കേട്ടൊരു ഭക്തനാം ഭാനുജനം തെളിഞ്ഞിടിനാൻ. ശുഗബന്ധനം. രക്ഷോവരനായ രാവണൻ ചൊൽകയാൽ തൽക്ഷണേ വന്നു ശുഗനാം നിശാചരൻ പുഷ്കരെ നിന്ന് വിളിച്ചു ചൊല്ലിയിടിനാൻ മർക്കടരാജനാം സുഗ്രീവനോടിതം. രാക്ഷസാധീശ്വരൻ വാക്കുകൾ കേൾക്കനീ ഭാസ്കരസൂനോ പരാക്രമവാരിധി. ഭാനുതനേനാം ഭാഗതേയാംബുദേ വാനരരാജ മഹാകുലസംഭവ. ആതിഥേയേന്ദ്രസുതാനുജനാകയാൽ പ്രാതസമാനൻ ഭവാൻ മമ നിർണയം. നിന്നോട് വൈരമെനിക്കേതുമില്ല മറ്റെന്നാൽ വിരോധവും നിനക്കുമില്ലേതുമേ. രാജകുമാരനാം രാമഭാര്യാമാം വ്യാജേന കൊണ്ടുപോന്നേനതിനെന്തുതേ. മർക്കടസേനയോടും അതിവിദ്രുതം കിഷ്കിന്ധയാം നഗരിക്ക് പൊയ്ക്കൊള്ളുകനി. ദേവാദികളുമാലും അപ്രാപ്യമായെന്ന് കേവലം എന്നുടെ ലങ്കാപുരമിടവും. അല്പസാരന്മാർ മനുഷ്യരുമെത്തയും ദുർബലന്മാരായ വാനരയൂഥവും എന്തൊന്നു കാട്ടുവതെന്നോടിവിടെ വന്ന അന്ധകാരൻ നിനച്ചീടായ നീ വൃത. യുദ്ധം ശുഗോക്തികൾ കേട്ടു കവികുലമുദ്ധായ ചാടിപ്പിടിച്ചാരതിദ്രുതം. മുഷ്ടിപ്രഹരങ്ങളേറ്റു ശുഗനതികൃഷ്ടനായേറ്റു കരഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭു കാരുണ്യവാരിതേ രാമനാഥ പരിത്രാഹി രഘുപതി. ദൂതരെ കൊല്ലുമാറില്ല ഭണ്ഡാരിമേ നാഥ ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളേണമേ. വാനരന്മാരെ നിവാരണം ചെയ്താശു മാനവവീരഹദോഹം റഹപവാഹിമാം. യുദ്ധം ശുഗപരിദേവനം കേട്ടൊരു ഭക്തപ്രിയൻ വരദൻ പുരുഷോത്തമൻ വാനരന്മാരെ വിലക്കിനാനന്നേരം ആനന്ദം ഉൾക്കൊണ്ടുയർന്നു ശുഗന്ധത ചൊല്ലിനാൻ. സുഗ്രീവനോടു ഞാൻ എന്തോന്നു ചൊല്ലേണ്ടതങ്ങ് ദശഗ്രീവനോട് ചൊല്ലിയിടുന്നത് കേട്ടു സുഗ്രീവനും ചൊല്ലിനാനാശു ശുഗനോട് സത്വരം. ചൊല്ലുള്ള ബാലിയെപ്പോലെ ഭവാനെയും കൊല്ലണമാശു സപുത്രബലാന്വിതം. ശ്രീരാമപത്നിയെ കട്ടുകൊണ്ടിടിന ചോരനെയും കൊന്നു ജാനകി തന്നെയും കൊണ്ടുപോകേണമെനിക്ക് കിഷ്കിന്ധയ്ക്ക് രണ്ടിൽ അതില്ലൊന്നു ചെന്നു ചൊല്ലിയിടു നീ. അർക്കാത്മജ്യോതികൾ കേട്ടു തെളിഞ്ഞളവൻ അർക്കാന്മയോത്ഭവൻ താനും അരുൾ ചെയ്തു. വാനരന്മാരെ ശുഗനെ ബന്ധിച്ചുകൊണ്ടൂനമൊഴിഞ്ഞത്ര കാത്തുകൊണ്ടിടുവിൻ. ഞാൻ ഉര ചെയ്തേക്കാവിതെന്നതും ആനന്ദമോട് അരുൾ ചെയ്തു രഘുവരൻ. വാനരന്മാരും പിടിച്ചു കെട്ടിക്കൊണ്ടു ദീനത കൈവിട്ട് കാത്തുകൊണ്ടിടിനാര ശാർദൂല വിക്രമം പൂണ്ട കപിബലം. ശാർദൂലനായ നിശാചരൻ വന്ന് കണ്ടാർത്തനായി രാവണനോട് ചൊല്ലിയിടിനാൻ. വാർത്തകളുള്ള വണ്ണമത്ത് കേട്ടൊരു ആത്രഞ്ജനേശ്വരനാകിയ രാവണൻ ആർത്തിപൂണ്ടേറ്റവും ദീർഘചിന്താൻവിധം ചീർത്തഖേദത്തോട് ദീർഘമായേറ്റവും വീർത്തുപായങ്ങൾ കാണാഞ്ഞിരുന്നിടിനാൻ. സേതുബന്ധനം. തൽക്കാലം അർക്കകുലോത്ഭവൻ രാഘവൻ അർക്കാത്മജാതി കവിവരൻ മനോകവാരോടും രക്ഷോവരണാം വിഭീഷണൻ തന്നോടും ലക്ഷ്മണനോടും വിചാരം തുടങ്ങിനാൻ. എന്തുവായം സമുദ്രം കടപ്പാനെന്നു ചിന്തിച്ചു കൽപ്പിക്ക നിങ്ങളെല്ലാരുമായി എന്നരുൾ ചെയ്തത് കേട്ടവരേവരും ഒന്നിച്ചുകൂടി നിരൂപിച്ചു ചൊല്ലിനാർ. ദേവപ്രവരരായോരു വരുണനെ സേവിക്ക വേണമെന്നാൽ വഴിയും തരും എന്നത് കേട്ടരുൾ ചെയ്തു രാഘവരൻ. നന്ദിന് തോന്നിയത് അങ്ങനെ തന്നെയെന്നർണവതീരെ കിഴക്ക് നോക്കിത്തൊഴു അർണോജലോചനരാകിയ രാഘവൻ ദർഭ വിരിച്ചു നമസ്കരിച്ചിടിനാൻ. അത്ഭുത വിക്രമൻ ഭക്തി പൂണ്ടെത്രയും മൂന്നഹോരാത്രമുപാസിച്ചിതെങ്ങനെ മൂന്നു ലോകത്തിനും നാഥനാമീശ്വരൻ. എന്നിട്ടും ഇളകീല ഭാരതിയും അതിക്രോധേന രക്താന്തമേത്ത നാം നാഥനും കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ
കണ്ടുകൊണ്ടാലും അവശര വിക്രമം. ഇന്നു പെരുവഴി മീളുന്ന അല്ലെങ്കിൽ ഈ വണ്ണം ഭസ്മമാക്കി ചമച്ചിടുവീൻ. മുന്നം മതീയപൂർവന്മാർ വളർത്തതും ഇന്നും ഞാനില്ലാതെയാക്കുവേൻ നിർണയം. സാഗരമെന്നുള്ള പേരും മറന്നുള്ളിലാകുലമെന്നിയെ വാഴുകിലെന്നുമേ. നഷ്ടമാക്കിയിടുവേൻ വെള്ളം കവികുലം പുഷ്ടബോധം വാദചാരേണ പോകണം എന്നരുൾ ചെയ്ത് വില്ലും കുഴിയെ കുലച്ചർണപദത്തോടരുൾ ചെയ്ത് രഘുവരൻ. സർവഭൂതങ്ങളും കണ്ടുകൊള്ളേണമേ ദുർവാരമായ ജലീമുഖവിക്രമം. ഭസ്മമാക്കിയിടുവേൻ വാരാനിധി ഞാൻ, വിസ്മയം എല്ലാവരും കണ്ടു നിൽക്കണം. യുദ്ധം രഘുവരൻ വാക്കുകേട്ടന്നേരം പൃഥ്വീർഭങ്ങളും കാനനജാലവും പൃഥ്വിയും കൂടെ വിറച്ചു ചമച്ചിതു മിത്രനും മങ്ങി നിറഞ്ഞു തിമിരവും.